ഹലോ ആര് ജിജു ആണോ പിന്നെ ഔട്ടിംഗ് ഒക്കെ എങ്ങനെ ഇരിക്കുന്നു ആ വൈഫ് എങ്ങനെയുണ്ട് കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്യാം വിമല നല്ല കുട്ടിയാണ് ജിജു ആ കുട്ടിയോട് ബഹളമൊന്നും കാണിക്കരുത് കേട്ടോ ആട്ടെ ഇന്ന് വൈകിട്ട് എവിടെ പോകുന്നു ഇതെന്താണെന്നറിയാം പിന്നെ ജിജോടെ വീട് ഇതാരാണെന്നറിയാം ഞാനിപ്പം
ചേട്ടൊക്കെ വലിക്കല്ലേ. ആദ്യം വലിക്കുമ്പം എല്ലാരും ചോദിക്കല്ലേ, എന്തിനാ വെറുതെ അത് കളഞ്ഞു? ഇന്നിപ്പം എനിക്കിവിടെ വലിയ ക്ഷമയാ. അതെ, ആരെങ്കിലും സുഖമില്ലാതെ ആശുപത്രി കിടക്കുമ്പോഴേ എപ്പോഴും ആരെങ്കിലും ഒക്കെ വന്നും പോയൊക്കെ ഇരിക്കണം, എന്നാലേ നമുക്കൊരു വെയിറ്റ് ഉള്ളൂ. നേര കല്യാണം കഴിക്കേണ്ടതേ ഒരാവശ്യം. അതെ, നമ്മളിപ്പം കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ചോറൊക്കെ ഉള്ള കഴിക്കേ. എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ? നീ രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല, കല്യാണത്തിന് മുമ്പേ ഒരു കോലമാകണം. കല്യാണത്തിന് മുൻപ് ഒരു കോലമാവുന്നതല്ലേ ജീവിക്കാൻ സുഖം. എന്റെ പൊന്നുമോളെ, നീ അങ്ങനെ ഒന്നും പറയരുത്. എന്റെ മോള് എല്ലാ സൗഭാഗ്യങ്ങളോട് കൂടെ തന്നെ ജീവിക്കും. കല്യാണം കഴിഞ്ഞാൽ ആ കൊച്ചന്റെ അസുഖമൊക്കെ മാറും. അല്ലെങ്കിൽ തന്നെ ആ കൊച്ചന്റെ സംസാരം കേട്ടാൽ അറിയില്ലേ അത് സ്നേഹിക്കാനുള്ള ഒരു മനസ്സുണ്ടെന്ന്? എന്റെ അമ്മ ഇനി ഒന്ന് വേറെ വിടാമോ? കുറച്ചേരം ഞാൻ ഒറ്റയ്ക്കിരുന്നോട്ടെ. എനിക്ക് ഈ സിനിമ കാണുന്നതേ ഇഷ്ടമല്ല. പിന്നെ സത്യം പറഞ്ഞ ഇവിടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ വല്ലപ്പോഴും ഒരു സിനിമയ്ക്ക് പോകുന്നത്. എന്റെ അന്നാമ്മയെ ഇന്നാണ് ഞാൻ ഒരു സിനിമയ്ക്ക് പോയിരുന്നു. ഈ നായകനും നായികയും തമ്മിലുള്ള പ്രേമം കാണിക്കാൻ ഇങ്ങനെ മുഖോട്ട് വരണമെന്നുണ്ടോ? ചേച്ചി അങ്ങനെ പറയും, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇങ്ങനത്തെ പടങ്ങൾ കാണുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടല്ല ചേട്ടത്തി, നല്ല സിനിമ വരുമ്പോഴൊക്കെ അമ്മയെ വിളിക്കും. അന്നൊന്നും വരില്ല, അമ്മ വരാൻ സമ്മതിക്കുന്ന ദിവസം തല്ലിപ്പൊളി സിനിമയായിരിക്കും. നിങ്ങൾക്കിത് കേൾക്കണോ? ഞാൻ എന്റെ ആദ്യത്തെ സിനിമ കാണുമ്പം എനിക്ക് 16 വയസ്സാ. ഇപ്പോഴൊക്കെ പ്രസവിച്ച് തൊട്ടിലും കൊണ്ടല്ലേ അമ്മമാര് സിനിമയ്ക്ക് പോകുന്നത്. ഇങ്ങോട്ട് വന്നേ. ഇനിയേ ഇങ്ങനെ കറങ്ങി നടന്നാൽ ഒന്നും പറ്റത്തില്ല കേട്ടോ. 10 ദിവസേ ഉള്ളൂ, 10 ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങള് ജിയോ പിടിച്ചാൽ കെട്ടിക്കും. Thank you.
എന്താ മോനെ? എനിക്ക് പിന്നെ കുറച്ച് കാശ് കുറച്ചെന്ന് വെച്ചാ കുറച്ചു പോരാ, കുറച്ച് കൂടുതൽ കാശ്. എന്തിനാ മോനെ? അതെ ചേട്ടത്തി പറയുവന്നേ, കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ ഈ സ്ഥലങ്ങളൊക്കെ ചുമ്മാ ചുറ്റി കറങ്ങാൻ പോണോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഡാഡി എന്നെ പണ്ട് കൊണ്ടുപോയിട്ടുള്ള സ്ഥലങ്ങളില്ലേ അവിടൊക്കെ ഒന്ന് ചുമ്മാ ചുറ്റിക്കറങ്ങാന്ന്. നീ ഒറ്റയ്ക്കാണോ പോകുന്നത്? അയ്യോ അത് പറ്റിയല്ലേ ചേട്ടത്തി പറഞ്ഞു. അതെ നമ്മളിപ്പോ കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ പോകുന്നിടത്തൊക്കെ വൈഫിനെയും കൂട്ടിക്കൊണ്ട് പോകണം, അല്ലേലേ ആൾക്കാർ നമുക്കൊരു വെയിറ്റ് വരത്തില്ല. എന്താ ഡാഡി ഞാൻ കാശ് വെച്ചോണ്ടാണോ ഡാഡി? അല്ല മോനെ, ഡാഡി ഇത്രയും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കിയത് പിന്നെ ആർക്കു വേണ്ടിയാ? നമ്മള് കല്യാണം കഴിച്ച ഇവിടുന്നൊക്കെ പോവല്ലേ, ഡാഡി സമ്മതിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് മദ്രാസിൽ പോയേ, അവിടെ നമുക്ക് രണ്ടു ദിവസം താമസിച്ചാ മതി, ഭയങ്കര ചൂടാ. അതിനാ ഈ 10,000 രൂപ. പിന്നെ മദ്രാസിൽ നിന്ന് നമ്മള് ബാംഗ്ലൂരിൽ പോകും, അവിടുന്ന് നമുക്ക് കൊടൈക്കനാലിൽ പോയേ. ഡാഡി എപ്പോഴും പോകുന്ന സ്ഥലമാ, ഭയങ്കര സ്ഥലമാ. അവിടെ നമുക്ക് 10 ദിവസം താമസിക്കാൻ, അതിനാ ഈ 10,000 രൂപ. അവിടുന്ന് നമ്മള് കാശ്മീരിൽ പോകും, എല്ലാം പ്ലെയിനിലാ പോകുന്നത്. പ്ലെയിനെ കയറിയിട്ടുണ്ടോ? എന്നാ പിന്നെ പ്ലെയിനെ പോവാം പേടിയാണെങ്കി നമുക്ക് ട്രെയിനെ പോവാം, അതിനെന്തിനാ കരയുന്നേ? എന്നെ കല്യാണം കഴിക്കരുത് ജീജോ, എന്നെ കല്യാണം കഴിക്കരുത്. എന്താ ഇങ്ങനൊക്കെ പറയുന്നേ? കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞ നാളെ കല്യാണത്തിന് ആളുകളൊക്കെ വരുമ്പം ഞാനെന്ത് പറയും? ആരെന്ത് വേണോ പറഞ്ഞോട്ടെ, പക്ഷേ എനിക്ക് ജീജോ ചതിക്കാൻ വയ്യ. ജീജിയുടെ മുമ്പിൽ നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ ഇഞ്ചിഞ്ചായി നേറുകയാണ്. ഞാൻ ഗർഭിണിയാണ് ജീജോ. കൊഴപ്പില്ലെന്നേ, അതെ ഓരോരുത്തർ കല്യാണം കഴിഞ്ഞ എത്ര ആള് കഴിഞ്ഞ ഇങ്ങനൊക്കെ ആവുന്നേ? നമ്മള് ഇപ്പോഴേ ഇങ്ങനെ ആണല്ലോ. അത് പിന്നെ കല്യാണം കഴിയുമ്പം എല്ലാം മാറിക്കൊള്ളും. ഞാൻ വേണമെങ്കിൽ ഈ രാത്രി ആത്മഹത്യ ചെയ്യാം, ഈ കല്യാണം നടക്കാതിരിക്കാൻ. പക്ഷേ ഞാൻ അറിഞ്ഞുകൊണ്ട് തെറ്റിയില്ല, എനിക്ക് ജീജയെ വഞ്ചിക്കാനാവില്ല. എല്ലാം പറഞ്ഞല്ലേ, വയറ്റിനകത്ത് കുട്ടിയുണ്ട്, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ ഒക്കെ അല്ലെന്ന്.
പറയുന്നത്? നാളെ രാവിലെ കല്യാണമൊക്കെ ആയിട്ട് എന്തിനാ കരയുന്നേ? നാളെ കല്യാണം കഴിച്ചാൽ മതിയല്ലോ. എന്റെ കല്യാണത്തിന് വരുന്നവരൊക്കെ അത് കണ്ടോട്ടെ. എല്ലാരും കൂടി എന്നെ പറ്റിക്കല്ലായിരുന്നു. വിമലെ, ഞാനെന്താ ചെയ്യേണ്ടത്? എനിക്കൊന്നും അറിഞ്ഞൂടാ. ആദ്യം മദ്രാസിൽ പോണേ. അവിടെ രണ്ടു ദിവസം താമസിച്ചാൽ മതി. ഭയങ്കര ചൂടാ. പിന്നെ അവിടുന്ന് ബാംഗ്ലൂരിൽ പോണം. പ്ലെയിനിൽ പോയാൽ മതി. അവിടുന്ന് കൊടൈക്കനാലിൽ പോണം. നല്ല സ്ഥലമാ. അവിടെ ഒത്തിരി ദിവസം താമസിക്കണേ. അതിനുള്ള കാശൊക്കെ നീലുണ്ട്. നാളെ കല്യാണമായിട്ട് മണവാളെ രാത്രി കറങ്ങി നടക്കണം. എന്താ ജിജു? എന്റെ കല്യാണം കഴിഞ്ഞല്ലോ. കല്യാണം കഴിഞ്ഞോ? പെണ്ണെവിടെ? Yeah.